ഫിലിം ഗ്യാരേജിലേക്ക് ഇവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ തിയേറ്ററുകളിലൊക്കെ ദീപാവലി പ്രമാണിച്ച് ഈ ആഴ്ച എത്തുന്ന 5 സിനിമകൾ ഉൾപ്പെടെ 6 സിനിമകളുടെ ഏറ്റുമതിയ റിപ്പോർട്ടുകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതിൽ ആദ്യത്തേത് RRR എന്ന സിനിമയുടേതാണ്. രാജമൗലിയുടെ സംവിധാനത്തിൽ ജൂനിയർ എൻടിആർ രാം ചരൺ തുടങ്ങിയ ഒരു പ്രധാന റോളുകളിലെത്തി ഈ വർഷത്തെ ആദ്യത്തെ 1000 കോടിക്ക് മുകളിലെ കളക്ഷൻ നേടുന്ന ഇന്ത്യൻ സിനിമ കൂടിയായ RRR എന്ന സിനിമ ഈ ഒക്ടോബർ 21 ജപ്പാനിൽ റിലീസിനെത്തുകയാണ്. ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തി ഇന്ത്യൻ സിനിമകളിൽ ഇന്റർനാഷണൽ ലെവലിൽ ചർച്ചയാക്കപ്പെട്ട സിനിമ കൂടിയായിരുന്നു RRR. ജപ്പാനിലെ ഒക്ടോബർ 21 സിനിമ ഏകദേശം 200-ൽ പരം സ്ക്രീനുകളിൽ റിലീസിനെത്തുന്നുണ്ട്. സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇതിനോടകം തന്നെ രാം ചരണും ജൂനിയർ എൻടിആറും ജപ്പാനിലുണ്ട്. അവിടെ മികച്ച ഒരു കളക്ഷൻ സിനിമ നേടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജപ്പാൻ റിലീസിന് ശേഷം ചൈനയിൽ കൂടി RRR എന്ന സിനിമ റിലീസിനെത്തുന്നുണ്ട്. സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ഒക്കെയായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ. ഇനി നമ്മുടെ കേരളത്തിലേക്ക് ദീപാവലി പ്രമാണിച്ച് ഈ ആഴ്ച എത്തുന്ന സിനിമകളിൽ മലയാളത്തിൽ പ്രധാനപ്പെട്ട സിനിമയായിട്ട് എത്തുന്ന സിനിമയാണ് പടവെട്ട്. നിവിൻ പോളിയെ നായകനാക്കി ലിജു കൃഷ്ണ സംവിധാനം ചെയ്ത നിവിൻ, അതിഥി ബാലൻ, ഷൈൻഡോം ചാക്കോ, ഇന്ദ്രൻസ് തുടങ്ങിയവർക്ക് പ്രധാന റോളുകളിലെത്തുന്ന സോഷ്യോ പൊളിറ്റിക്കൽ ത്രില്ലർ വിഭാഗത്തിൽ പെടുന്ന സിനിമ കൂടിയാണ് പടവെട്ട് എന്ന സിനിമ. ഈ ആഴ്ച ഒക്ടോബർ 21 സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമയുടെ ബുക്കിംഗ് എല്ലാം തന്നെ ഇതിനോടകം തന്നെ ആരംഭിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഈ ആഴ്ച എത്തുന്ന പ്രധാനപ്പെട്ട സിനിമയാണ് കന്നഡ സിനിമ കൂടിയായ കാന്താര എന്ന സിനിമ. ഹോംബാല ഫിലിംസ് നിർമ്മിച്ച് നേരത്തെ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ കന്നഡ പതിപ്പ് മാത്രം 100 കോടിക്ക് മുകളിലെ കളക്ഷൻ നേടുന്നൊരു കാഴ്ചയാണ് നാം കണ്ടു കഴിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച തമിഴ്, തെലുഗു, ഹിന്ദി തുടങ്ങിയ പതിപ്പുകൾ റിലീസ് ചെയ്യപ്പെട്ട സിനിമയുടെ മലയാളം പതിപ്പ് ഒക്ടോബർ 24 റിലീസിനെത്തുകയാണ്. പൃഥ്വിരാജ് സുകുമാരനാണ് സിനിമയുടെ കേരള റൈറ്റ് സ്വന്തമാക്കിയിട്ടുള്ളത്. എങ്ങും മികച്ച അഭിപ്രായങ്ങൾ ലഭ്യമായ സിനിമ പൃഥ്വിരാജ് കണ്ട മികച്ച അഭിപ്രായങ്ങൾ പറയുന്നൊരു കാഴ്ചയും നാം നേരത്തെ കണ്ടതാണ്. ഈ ആഴ്ച കേരളത്തിൽ ഉൾപ്പെടെ റിലീസിനെത്തുന്ന തമിഴ് സിനിമയാണ് ശിവകാർത്തികേയൻ നായകനായി എത്തുന്ന പ്രിൻസ്. സിനിമയുടെ ട്രെയിലറിനൊന്നും വേറെ ലെവൽ അഭിപ്രായങ്ങളൊന്നും തന്നെ അല്ല നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞത്. എങ്കിൽ പോലും നല്ലൊരു എന്റർടൈനർ സിനിമയുടെ ചിത്രം മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോൺ, ഡോക്ടർ എന്നീ സിനിമകളിലൂടെ മികച്ചൊരു സ്റ്റാർഡം നേടിയെടുത്ത ശിവകാർത്തികേയൻ പ്രിൻസ് എന്ന സിനിമ കൂടി 100 കോടിക്ക് മുകളിലെ കളക്ഷൻ നേടുകയാണെങ്കിൽ ഹാട്രിക്ക് 100 കോടിക്ക് മുകളിലെ കളക്ഷൻ നേടുന്ന മറ്റൊരു താരമായിട്ട് ശിവകാർത്തികേയന് മാറാനായിട്ട് കഴിയും. സിനിമയുടെ ആദ്യ അഭിപ്രായങ്ങൾ അറിയാനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ. ഈ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുന്ന തമിഴിലെ അടുത്തൊരു വമ്പൻ സിനിമയാണ് സർദാർ എന്ന സിനിമ. കാർത്തി നായകനായി എത്തുന്ന റാഷി ഖന്ന, രജീഷ, വിജയൻ തുടങ്ങിയവരൊക്കെ പ്രധാന റോളുകളിലെത്തുന്ന സിനിമ ഒക്ടോബർ 21 തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. കേരളത്തിലെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സിനിമയുടെ അണിയറപ്രവർത്തകർ വന്നിരുന്നു. കാർത്തി ഏകദേശം 10-15 ഗെറ്റപ്പുകളിൽ എത്തുന്ന സിനിമ കൂടിയാണ് സർദാർ എന്ന സിനിമ. ചിത്രത്തിന്റെ ട്രെയിലർ എല്ലാം തന്നെ മികച്ചതായിരുന്നു. ഈ സിനിമയുടെയും ആദ്യ അഭിപ്രായങ്ങൾ അറിയാനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ. ദിവാലി റിലീസായിട്ട് 5-ാമതായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമ മലയാളത്തിൽ നിന്നും ലാലേട്ടൻ നായകനായെത്തുന്ന മോൺസ്റ്റർ എന്ന സിനിമയാണ്. വൈശാഖിന്റെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനായെത്തുന്ന മോൺസ്റ്റർ ഒരു വ്യത്യസ്ത ത്രില്ലർ വിഭാഗത്തിൽ പെടുന്ന സിനിമയാണ്. ഒക്ടോബർ 21 മറ്റന്നാൾ തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമയ്ക്ക് മറ്റ് സിനിമകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലും മികച്ചൊരു പ്രൊമോഷൻ അണിയറ പ്രവർത്തകർ നൽകിയിട്ടില്ല. എന്തായാലും അടുത്ത കാലത്ത് ലാലേട്ടിന്റെ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമ കൂടിയാണ് മോൺസ്റ്റർ. തിയേറ്ററുകളിൽ നിന്നും ആദ്യ ദിവസം സിനിമ എന്താഭിപ്രായം നേടും, സിനിമ തിയേറ്ററുകളിലെ തകർക്കുമോ അതല്ലെങ്കിൽ തകരുമോ എന്നാണ് എല്ലാവരും ഇതിനോടൊക്കെ തന്നെ ഉറ്റുനോക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം സിനിമയുടെ റിലീസിനായിട്ട്. ദീപാവലി റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമ ഏത്?